എന്തായാലും ഇനി നമ്മൾ പോകുന്നത് കൊച്ചി റീജിയനിലേക്കാണ്. കൊച്ചി റീജിയൻ ഹെഡ് ചെയ്യുന്നത് നമ്മുടെ ലേബി സജീന്ദ്രനാണ്. ലേബിയെ പ്രേക്ഷകർക്കറിയാം. ഇന്ന് ലേബി നമ്മളോട് ഒരു പ്രധാനപ്പെട്ട ബ്രേക്കിങ്ങുമായി എത്തുന്നു. യഥാർത്ഥത്തിൽ ആ ബ്രേക്കിൽ ഒരു രഹസ്യമുണ്ട് കേട്ടു. ആ ബ്രേക്കിംഗ് ഇന്നലെ രാത്രി 10 മണിക്ക് കിട്ടിയതാണ്. ആ 10 മണിക്ക് കിട്ടിയ ബ്രേക്കിംഗ് ഇന്ന് പുലർച്ചെ വരെ ലേബി സജീന്ദ്രൻ മുക്കി വെക്കുകയായിരുന്നു പ്രേക്ഷകർക്ക് തരാൻ വേണ്ടി. രാവിലെ വരുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ലേബി സജീന്ദ്രൻ സർപ്രൈസ് ആയിട്ട് വരാനിരുന്നതാണ്. പക്ഷേ ഇന്നലെ എഡിറ്റ് മീറ്റ് ദ എഡിറ്റേഴ്സിൽ നികേഷ് കുമാർ ആ സർപ്രൈസ് പൊളിച്ചു. എന്തായാലും ആ വിവരങ്ങളുമായി ലേബി സജീന്ദ്രൻ നമുക്കൊപ്പമുണ്ട്. ലേബി സജീന്ദ്രൻ, ആ പ്രേക്ഷകർക്ക് ഇന്ന് രാവിലെ ബ്രേക്കിങ്ങിന് വേണ്ടി വെച്ചിരുന്ന ആ സർപ്രൈസ് എന്താണ് എന്ന് പ്രേക്ഷകരോട് പറഞ്ഞോളൂ. ആൻഡ് വെരി ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ഡോക്ടർ അരുൺ. കഴിഞ്ഞ ദിവസം വളരെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു കെ വി തോമസ് ഈ ശ്രീധരനുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിൽ വളരെ സുപ്രധാനമായ ഒരു പുരോഗതി ഉണ്ടായിരിക്കുന്നു. ഈ ശ്രീധരൻ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പുതിയ അതിവേഗ പദ്ധതിയുമായി, അതിവേഗ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട തന്റെ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് ഇന്നലെ രാത്രി കെ വി തോമസിന് കൈമാറി. അദ്ദേഹം സർക്കാരിന്റെ ഡൽഹി പ്രതിനിധിയാണ്. അദ്ദേഹം സർക്കാരിന്റെ പ്രതിനിധിയായാണ് കഴിഞ്ഞ ദിവസം പൊന്നാനിയിലെ വീട്ടിലെത്തി ഈ ശ്രീധരനെ കണ്ട് കൂടിക്കാഴ്ച നടത്തിയത്. ഇന്നലെ രാത്രി കെ വി തോമസിന് കൈമാറിയ റിപ്പോർട്ട് രണ്ട് പേജ് ഉള്ള റിപ്പോർട്ടാണ് കൈമാറിയത്. ഇത് അപ്പോൾ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മറുപടി ഇന്ന് ലഭിച്ചാലുടൻ തുടർ ചർച്ചകൾ ആരംഭിക്കുമെന്ന് കെ വി തോമസ് അറിയിച്ചു. ഏതായാലും കഴിഞ്ഞ ദിവസം പൊന്നാനിയിൽ അദ്ദേഹം എത്തിയത് സർക്കാരിന്റെ പ്രതിനിധിയായി തന്നെയാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ വാർത്തകളിൽ ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ അദ്ദേഹം വന്ന് പോയപ്പോൾ കേരള റെയിൽവേ ഡെവലപ്മെന്റ് കമ്മീഷൻ സ്പെഷ്യൽ ഓഫീസർ കെ വിജയകുമാറും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അത് ഊഹിക്കാവുന്നതേയുള്ളൂ സർക്കാരിന്റെ ദൌത്യം തന്നെയായിരുന്നു എന്ന്. ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ വാങ്ങിയതോടുകൂടി ഇത് എനിക്ക് തോന്നുന്നു ഇടത് സർക്കാരിന് ഒരു നേട്ടം തന്നെയാണ്. കാര്യം കേരയിൽ പദ്ധതിയുമായി അന്ന് തന്നെ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ തന്നെ അന്ന് കെ വി തോമസിന് ഇ ശ്രീധരൻ ഉറപ്പു നൽകിയിരുന്നു നിലവിലുള്ള കേരയിൽ പദ്ധതിയുമായി സഹകരിക്കില്ല എങ്കിലും പുതിയ അതിവേഗ അല്ലെങ്കിൽ സെമി വേഗ പദ്ധതിയുമായി വന്നിട്ടുണ്ടെങ്കിൽ അതിന് സഹകരിക്കുകയും ചെയ്യും, രൂപരേഖ നൽകുന്നതടക്കമുള്ള പരിപാടികളിൽ പങ്കാളിയാവുകയും ചെയ്യും. രൂപരേഖ തയ്യാറാക്കുന്നതിനൊപ്പം സഹകരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉറപ്പു നൽകിയിട്ടാണ് കെ വി തോമസിനെ വിട്ടത്. റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട് ഇ ശ്രീധരൻ. ഇപ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്, കെ വി തോമസ് മാഷിനാണ് റിപ്പോർട്ട് കൈമാറിയത്. അതിന്റെ കോപ്പി ഇപ്പോൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. വളരെ നിർണായകമായ കേരളയിലെ ഒരു ചുവടുവയ്പായി നമ്മൾ തന്നെ കാണുന്നു ലേബി സജീന്ദ്രൻ. വളരെ നിർണായകമായ ഒരു നീക്കം, ഒരു രാഷ്ട്രീയ നീക്കം കൂടിയാണ്. എങ്കിൽ പോലും കേരളയിലുമായി ബന്ധപ്പെട്ട് ഇ ശ്രീധരൻ ഉയർത്തിയ വിമർശനങ്ങൾ, അത് ഇ ശ്രീധരൻ തന്നെ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ഡി പി ആറിനെ കുറിച്ചുള്ള സാധ്യത, അത് അങ്ങനെ ഒരു വാതിൽ തുറന്നിടുന്നു എന്നല്ലേ നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്? സ്വാഭാവികമായും അത് ഉറപ്പിച്ചു തന്നെ പറയാൻ സാധിക്കും അരുൺ. കാരണം ഇത് സർക്കാരിനൊരു നേട്ടം തന്നെയാണ്. കാര്യം കേരളയിൽ പദ്ധതിയുമായി പദ്ധതിയോട് മുഖം തിരിച്ചു നിന്ന ഇ ശ്രീധരനെ അനുനയത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാനായി ഇ ശ്രീധരൻ തന്നെ ഡി പി ആർ തയ്യാറാക്കി നൽകും എന്ന് പറയുമ്പോൾ അത് ഇടത് സർക്കാരിന് നേട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് ഇതിൽ കെ വി തോമസിനും ഒരു എഡ്ജ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇടത് ക്യാമ്പിലേക്ക് വന്നതിന് ശേഷം തനിക്ക് പ്രസക്തിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരം തന്നെയാണ്. താൻ ഒരു നയതന്ത്ര വിദഗ്ധൻ തന്നെയാണ് ഈ രാഷ്ട്രീയ ഭൂമികയിൽ എന്ന് അദ്ദേഹം വീണ്ടും തെളിയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രസക്തി അദ്ദേഹവും ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ഏതായാലും ഇടത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേരളയിൽ പദ്ധതിക്ക് പുതിയൊരു മുഖം നൽകിയാൽ പോലും, അല്ലെങ്കിൽ പുതിയൊരു രീതിയിൽ പുതിയ പദ്ധതിയായി അത് വന്നാൽ പോലും, അതിന് ഡി പി ആർ തയ്യാറാക്കാൻ ഈ ശ്രീധരൻ വരുന്നു അല്ലെങ്കിൽ അതിന് സഹകരിക്കുന്നു എന്ന് പറയുന്നത് വളരെ നിർണായകമായ ഒരു നീക്കമാണ്. യഥാർത്ഥത്തിൽ സർക്കാരിന് ഈ ശ്രീധരൻ കേരളയിലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കൈമാറി. കേരളയിലിന്റെ തുടക്കത്തിലെ വിമർശകനായിരുന്ന ഈ ശ്രീധരനെ നേരിട്ട് കണ്ട് കെ വി തോമസ് ഈ റിപ്പോർട്ട് വാങ്ങുകയായിരുന്നു. ഇന്നലെ റിപ്പോർട്ട് കിട്ടി. റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നു ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇനി സർക്കാരാണ് ഈ ശ്രീധരൻ സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ പുതിയ ഡി പി ആർ സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത്. ലേബിയാണ് നമുക്കൊപ്പം ഈ ബ്രേക്കിംഗ് വാർത്ത, എക്സ്ക്ലൂസീവായി ബ്രേക്കിംഗ് വാർത്ത പ്രേക്ഷകരിലേക്ക് നൽകിയത്. കേരളയിൽ അങ്ങനെ വീണ്ടും ചർച്ചയിലേക്കും വാർത്താ പ്രാധാന്യം അറിയിക്കുകയും ചെയ്യുന്നു. ലേബി, ഒന്ന് ചുരുക്കത്തിൽ പറഞ്ഞാൽ, അർജുൻ മട്ടന്നൂർ അല്പസമയം മുമ്പ് വന്നിരുന്നു. കൊച്ചി മേഖലയിലെ മറ്റു വാർത്തകൾ കൂടി വളരെ പെട്ടെന്ന് ഒന്ന് ചുരുക്കത്തിൽ ഒരു മിനിറ്റിൽ താഴെ സമയമെടുത്തുണ്ടെന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ മധ്യമേഖലയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത എന്തായിരിക്കും? ഡോക്ടർ അരുൺ, ഇന്ന് കൊച്ചിയിൽ മന്ത്രിമാരുണ്ട്. ഇന്ന് ഒരു രാഷ്ട്രീയമായി തിരക്കുള്ള ഒരു പൊതുപരിപാടികളുടെ ദിവസമാണ്. അതൊപ്പം തന്നെ നമുക്ക് അല്പസമയത്തിനകം ബിനിലിന് വാർത്ത, പ്രധാനപ്പെട്ട വാർത്ത നൽകാൻ സാധിക്കും. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലെ കുർബാന വിവാദം 2 വർഷത്തോളമായി ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അതിന്റെ ഒരു നിർണായക ദിവസമാണ് ഇന്ന്. ഇന്ന് ബസലിക്ക പള്ളിയിലേക്ക് ചുമതലയേൽക്കാൻ പുതിയ വികാരി വരുന്നുണ്ട്. തടയുമെന്ന് നന്മായ മുന്നേറ്റം പറയുന്നുണ്ട്. ബിനിൽ അവിടെ തത്സമയം റെഡിയായി നിൽപ്പുണ്ട്. അതുതന്നെ ഒപ്പം തന്നെ
തന്നെ മറ്റ് രാഷ്ട്രീയ സഭ എക്സ്പേർട്ടാണ്. ബിനിലയിലെ ഏറ്റവും മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ വളരെ കൃത്യമായി അറിയുന്ന ആളാണ്, വിശകലനം ചെയ്യാൻ സാധിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വിശദാംശങ്ങൾ അല്പസമയത്തിനകം ബിനിൽ ഇപ്പോൾ തന്നെ റെഡിയായി അവിടെ നിൽപ്പുണ്ട്. ഏറെക്കാലം മുംബൈയിൽ ഉണ്ടായിരുന്ന ഒരു മിടുക്കനായ ജേർണലിസ്റ്റ് ആണ്. അപ്പൊ ബിനിൽ ഈ NCPയുമായി ബന്ധപ്പെട്ട നീക്കങ്ങളൊക്കെ കേരളത്തിൽ ഏറ്റവും ആധികാരികമായി അറിയാവുന്ന ജേർണലിസ്റ്റുകളിൽ ഒരാൾ നമ്മുടെ ബിനിൽ പോത്തനാണ്. NCPയെ കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹം കൃത്യമായി അതിന്റെ നീക്കങ്ങൾ പറയും, മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ കുറിച്ചും. എന്തായാലും ബിനിൽ അല്പസമയത്തിനെ നമുക്കൊപ്പം ചേരും.